Good morning. Wakey, wakey. Morning, boys. Good morning. Hello. ഒരു ഡേ ഇൻ മൈ ലൈഫ് വീക്ക് ഡേയ്സിൽ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. എപ്പോഴും ക്ലീൻ കിച്ചൺ. എനിക്കെപ്പോൾ എൻ്റെ ഡേ ഇൻ മൈ ലൈഫ് നിങ്ങൾ എടുത്തു നോക്കിയാലും നിങ്ങൾക്ക് കാണാം, ക്ലീൻ ക്ലീൻ കിച്ചൺ അല്ലാതെ എനിക്ക് രാത്രി ഉറക്കം വരില്ല. സിങ്ക് തൊട്ട് എല്ലാം തന്നെ ക്ലീൻ ചെയ്ത് വെക്കണം. ഗുഡ് മോർണിംഗ് ലവ്ലി പീപ്പിൾ. അപ്പോൾ രാവിലെ നേരത്തെ ഒട്ടും സമയമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതൊരു വളരെ ബിസി ആയിട്ടുള്ള ടൈം പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഒട്ടും വൈകിക്കാതെ തന്നെ ഇനി പോയി ദൈവങ്ങളുടെ അവിടേക്കൊന്ന് വൃത്തിയാക്കി, പിന്നെ വിളക്കൊക്കെ ഒന്ന് കത്തിച്ച് അത് കഴിഞ്ഞ് വന്നിട്ട് വേണം ഭക്ഷണം ഉണ്ടാക്കാൻ കുട്ടികൾക്ക്. അപ്പോൾ എല്ലാ ശനിയാഴ്ചയും ഞാൻ മെനു പ്ലാൻ ചെയ്യാറുണ്ട് കുട്ടികൾക്ക്. ആ മെനു പ്രകാരമാണ് അത് പോവാറുള്ളത്. അത് നമുക്ക് കുറച്ചും കൂടി എളുപ്പമാണ്. എന്താണ് ആ സമയത്ത് ഉണ്ടാക്കേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ട് ഇരിക്കേണ്ട ആവശ്യമില്ല. അതായത് മൺഡേ ടു ഫ്രൈഡേ എങ്ങനെ വേണം എന്നുള്ളത് കറക്റ്റായിട്ട് ഞാൻ പ്ലാൻ ചെയ്ത് വയ്ക്കും. അപ്പോൾ ഇന്നത്തെ പ്ലാൻ പ്രകാരം അവർക്ക് എന്താണെന്നുള്ളതിനനുസരിച്ച് ഞാൻ അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ലഞ്ച് ആയാലും ഞാൻ പാക്ക് ചെയ്ത് കൊടുത്തയക്കും. അപ്പോൾ ഈ സമയങ്ങളിലെല്ലാം നമ്മൾ IMFനെ കുറിച്ച് പറയുന്നത് കൊണ്ട് ഈ സമയങ്ങളിലെല്ലാം ഞാൻ ഇപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത് വെള്ളം മാത്രമാണ്. അപ്പോൾ തുറക്കുന്നത് ഇപ്പോൾ കുറച്ച് നേരത്തെയാണ്, 8 മണിക്കൊക്കെയാണ് ഞാൻ IMF ഓപ്പൺ ചെയ്യാറുള്ളത്. ബിക്കോസ് കഴിച്ച് നിർത്തുന്നത് നേരത്തെ ആയതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോവാം. അവരുടെ ഭക്ഷണങ്ങളൊക്കെ വേഗം വേഗം ഉണ്ടാക്കി വെക്കണം. ബിക്കോസ് ഇപ്പോൾ എന്താ പറയുക, സ്കൂൾ ബസ്സിലല്ല അവർ പോകുന്നത്. നമ്മൾ ഒരു ഏജൻസി ഏർപ്പാടാക്കിയിരിക്കണം, ഡ്രൈവർ വന്ന് കൊണ്ടുപോവാണ്. ബിക്കോസ് സ്കൂൾ ബസ് ഇക്കൊല്ലം റൂട്ട് മാറ്റിയ സമയത്ത്, അവർ റൂട്ട് ചാർട്ട് ചെയ്ത സമയത്ത് നമ്മളുടെ അടുത്തൊക്കെ വരുന്നത് വളരെ നേരത്തെയാണ്. കുട്ടികൾക്ക് 25 മിനിറ്റേ ഉള്ളൂ ഇവിടുന്ന് പോവാൻ, പക്ഷേ 3 മണിക്കൂറൊക്കെ കറങ്ങിയിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഡ്രൈവറെ ഏർപ്പാടാക്കിയിരിക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ രാവിലത്തെ അപ്ഡേറ്റ്. വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക, ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ നേരെ പോകുന്നത് നമ്മൾ പൂജ ചെയ്യാനാണ്. എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു എവിടുന്നാണ് ഫ്രഷ് ഫ്ലവേഴ്സ്. ഇതാ ഇവിടുന്ന് തന്നെയാണ്, അർപ്പൺ എന്ന് പറയുന്ന ഓൺലൈൻ ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഇന്ന് ഞാൻ വെള്ളയാണ് എടുത്തിരിക്കുന്നത്. ഭഗവാന് വിളക്കൊക്കെ കത്തിച്ചു. ഇതാണ് രാവിലത്തെ ആദ്യത്തെ റൊട്ടീൻ എന്ന് പറയണത്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ വന്നിട്ട് കുട്ടികൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. രാവിലെ അവർ 5:30 ആകുമ്പോഴേക്കും കഴിച്ചിട്ട് പോകുന്നത് ദോശ ഇഡ്ഡലി അങ്ങനെയുള്ളതാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ദോശ മതി. രണ്ടുപേർക്കും ഓരോ ദോശ ഉണ്ടാക്കി, ഉള്ളി സമ്മന്തി ആയിരുന്നു, ടൊമാറ്റോ ഗാർലിക് ചട്നി എല്ലാം കൂടിയിട്ട് ആക്കി. ഇനി ഞാൻ ലഞ്ചിനുള്ള പാക്കിംഗ് ആണ്. ഇതാണ് സാൻഡ്വിച്ച് ബാഗുകൾ, എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് അവർക്കുള്ളത് ആക്കി വെച്ചിട്ടുണ്ട്, ചോക്ലേറ്റ് മിൽക്ക്. അതുപോലെ തന്നെ ലഞ്ചിന് അവർ കൊണ്ടുപോകുന്നത് ബർഗേഴ്സ് ആണ്. ഞാൻ തന്നെ ഉള്ളിലത്തുള്ള ഫില്ലിങ്ങും എല്ലാം തന്നെ ഉണ്ടാക്കി വെച്ചിട്ട് ബർഗേഴ്സ് എല്ലാം പാക്ക് ചെയ്തു. ഇങ്ങനെ പാക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നീറ്റായിരിക്കും, അവർക്ക് കഴിക്കുമ്പോഴും നീറ്റായിരിക്കും. ലഞ്ച് എല്ലാം പാക്ക് ചെയ്തു, ബ്രേക്ക്ഫാസ്റ്റ് പാക്ക് ചെയ്തു, വെള്ളം പാക്ക് ചെയ്തു, മനു റെഡിയായി കഴിഞ്ഞു, കിച്ചു റെഡിയായി കഴിഞ്ഞു. 6:30 അവർ പൂവായി. അങ്ങനെ അവരുടെ യാത്ര കഴിഞ്ഞ ഉടനെ അടുത്തത് വരുന്നത് എൻ്റെ പൂച്ചക്കൂട്ടന്മാരുടെയാണ്. ക്ലീൻ പ്ലേറ്റ്സ് ആണ്. ഞാൻ എല്ലാം ഓർഗനൈസ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് അവരുടെ ഫുഡ് അടക്കം വെക്കാറുള്ളത്. ഓരോരുത്തർക്കും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഫുഡാണ്, വയസ്സിനനുസരിച്ചിട്ടുള്ള ഫുഡാണ് കൊടുക്കുന്നത്. എല്ലാവർക്കും ക്ലീൻ ആയിട്ട് സെർവ് ചെയ്ത് കഴിഞ്ഞു. സാം ഒരു ഭാഗത്ത് കഴിക്കുന്നുണ്ട്, ബാക്കിയുള്ള 3 എണ്ണം നിങ്ങൾ കാണുന്നത് വെളിയിലുള്ള പൂച്ചകൾക്കാണ്. നിങ്ങൾ 2 പേരെ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. ഇതൊരു പുതിയ എക്സ്ട്രാ ആളാണ്, ആളുടെ പേര് ബഡ്ഡി എന്നാണ്. അപ്പോൾ നമ്മൾ 3 പേർക്കുള്ള ഭക്ഷണവും അവിടെ തന്നെ കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മുടെ ഗാർഡനിലേക്ക് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും സമ്മർ കഴിഞ്ഞിട്ട് ഒരു ക്ലീനപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വിന്ററിൻ്റെ ഗാർഡൻ മോഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, വൃത്തിയാക്കി കഴിഞ്ഞ് വളമൊക്കെ ശരിയാക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഗാർഡൻ ഇത്ര മാത്രമേ ഉള്ളൂ, എല്ലാം ക്ലീനപ്പും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജാണ്. എല്ലാ കാര്യത്തിനും ഒരു ചിട്ടയാണ്. അത് പൂച്ച മാത്രമല്ല, എൻ്റെ മീനടക്കം ഞാൻ വളരെയധികം സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഫുഡായിട്ടാണ് കൊടുക്കുന്നത്. ഈ കണ്ട മാതിരിയുള്ള വലിച്ചു വാരിയിട്ടിട്ട് ഞാൻ ഒന്നും ചെയ്യാറില്ല. അത് ഒരു പൂച്ചയുടെ കാര്യമായാലും ശരി, മീനിൻ്റെ കാര്യമായാലും ശരി, അത് ഗാർഡൻ ആയാലും ശരി, എല്ലാത്തിനും ഒരു ചിട്ട, അതേമാതിരി തന്നെ കറക്റ്റായിട്ടുള്ള ടൈം മാനേജ്മെന്റ് ഫോളോ ചെയ്യാറുണ്ട്. അപ്പോൾ അപ്ഡേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സമയം ഇപ്പോൾ 7:00.
കുട്ടികളൊക്കെ പോയി കഴിഞ്ഞു സ്കൂളിലേക്ക്, കണ്ണാട്ടം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല ഓപ്പൺ ചെയ്യാൻ. ഒരു 8:30 അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് ഓപ്പൺ ചെയ്യാം. അതുവരെയും ഈ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. IMF ഒരു ചെറിയ മാറ്റം ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്ന മൂന്നാം താഴ്ചയാണ് എൻ്റെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ശനി ഞായർ ഞാൻ ചെയ്യാറില്ല, എന്നാലും ഡിന്നർ നേരത്തെ തന്നെ ചെയ്യാൻ നോക്കും. ഡിന്നർ ഞാൻ കഴിക്കും. പൊതുവേ ഞാൻ 1:30, 2:00 നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഡിന്നർ ഇല്ലല്ലോ. നേരെ മറിച്ച് ശനി ഞായർ എന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഫാമിലിയുടെ കൂടെ ഉള്ള സ്ഥിതിക്ക് ഞാനത് ചെയ്യാറില്ല. അപ്പോൾ 7:00 ഭക്ഷണം കഴിക്കുന്നത് 7:00, 7:30 കൂടിയിട്ട് നിർത്താറാണ് പതിവ്. അപ്പോൾ മാറ്റം എന്താണ് IMF വരുത്തിയിരിക്കണമെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ ത്രൂ ഔട്ട്, ഇപ്പോൾ IMF എന്ന് മാത്രമല്ല ഏത് ദിവസത്തിലെ ഏത് ഇതാണെങ്കിലും ഞാൻ കുടിക്കുന്ന വെള്ളം ചുടുവെള്ളം എന്നുള്ളത് ആക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ സ്ട്രിക്റ്റ് ആയിട്ടുള്ള IMF ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ശനി ഞായർ പോലും ഒരു ദിവസം പോലും ഒഴിവില്ലാതെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ പറഞ്ഞു തരുന്ന ഒരു ടിപ്പാണ്, ദയവീത് നിങ്ങൾ ചുടുവെള്ളം കുടിക്കാൻ നോക്കുക. അത് വളരെയധികം വ്യത്യാസം ഉണ്ടാക്കും. സാധാരണ വെള്ളം കുടിക്കുന്നതിനെക്കാട്ടിലും ചുടുവെള്ളം കുടിക്കാൻ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രമാത്രം ബോഡിയിൽ ഫാറ്റ് നമുക്ക് മെറ്റബോളിസത്തിൽ മെൽറ്റ് ചെയ്യാൻ നമുക്ക് ശരിക്കും പറ്റും. എന്താ കാര്യം എന്ന് വെച്ചാൽ, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ് ആ ഒരു പച്ചവെള്ളത്തിൻ്റെ ടേസ്റ്റ് കിട്ടാണ്ടിരിക്കുമ്പോൾ, നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്, ഇല്ലയെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഛർദ്ദിക്കാൻ വരണ പോലെയൊക്കെ തോന്നിക്കും. അത് പ്രത്യേകിച്ചിട്ട് ഫാസ്റ്റിംഗ് പീരീഡിലൊക്കെ ചുടുവെള്ളം കുടിക്കുക എന്ന് പറയണത് ഒരുമാതിരി വല്ലാത്തൊരു ഇറിറ്റേറ്റഡ് അവസ്ഥ തന്നെയാണ്. പക്ഷേ എന്നാൽ കൂടിയിട്ട് അതിൻ്റെ എഫക്റ്റ് വളരെയധികം കൂടുതലാണ് എന്നുള്ളതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഇതിൽ വെച്ചിരിക്കുന്നത് ഞാൻ കുറച്ച് ഇളം ചൂടുവെള്ളം നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുമെങ്കിലും ഓക്കെ. ഞാൻ കുറച്ചും കൂടി, ഇപ്പം നമുക്ക് ജലദോഷമൊക്കെ വരികയാണെന്ന് ിൽ കുറച്ച് നല്ലോണം ഒത്തിരി തൊണ്ടയ്ക്ക് എന്ന് പറഞ്ഞ മാതിരി നമ്മൾ കുടിക്കില്ലേ, അതുപോലെയാണ് ഞാൻ എപ്പോഴും എടുക്കാറ്. ഈ ഒരു ഫ്ലാസ്കില് കുടിച്ചുകൊണ്ടേ ഇരിക്കും ഞാൻ. എൻ്റെ വെള്ളം കുടി എന്ന് എന്താ എപ്പോഴാണോ ആ വെള്ളം കുടിക്കാൻ ഉള്ളത് എനിക്ക് ഫീൽ ചെയ്യുന്നത്, അത് ഞാൻ എന്താണ് പറയുക, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിലായാലും ശരി എപ്പോഴായാലും ശരി, അത് ഇത് മാത്രമേ, ഈ ചുടുവെള്ളം മാത്രമേ കുടിക്കൂ. നേരെ മറിച്ച് IMF സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിയുടെ എന്താ പറയുക ആ ഒരു ഫ്രീക്വൻസി കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിറച്ച് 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 നിറച്ചിട്ട് ഞാൻ ആക്കിക്കൊണ്ടേയിരിക്കും. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഹൈ പോട്ടെ മെനക്കേടാണെന്ന് വിചാരിക്കേണ്ട. ഏതൊരു കാര്യവും അങ്ങനെ ഒരു രീതിയിൽ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. സോ ആ മെനക്കേട് എന്നുള്ളത് മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന ആ ഒരാഴ്ച ഞാൻ വളരെ സ്ട്രിക്റ്റ് തന്നെയാണ്. അതിൽ ആര് എന്ത് തന്നെ പറഞ്ഞാലും ശരി. ഇനി അതിൻ്റെ ഇടയിൽ വല്ല പൂജകൾ വരികയാണ്, അത് വൈകുന്നേരം ചെയ്യുന്ന പൂജകളാണ്, അവർ അതിന് ചെയ്യുന്ന പൂജകൾക്ക് ചെയ്യുന്ന നമുക്ക് ഉള്ള പ്രസാദങ്ങളുണ്ട്, അത് കാണുമ്പോൾ നമുക്ക് കഴിക്കണം എന്ന് തോന്നും, അറിയാതെ നമ്മളെടുത്ത് വായിലിട്ടു എന്ന് വരും, എല്ലാവർക്കും വിളമ്പുന്ന സമയത്ത് കഴിച്ചു എന്ന് വരും. അതൊരു വീക്ക് ഡേയിലാണ് വരണമെന്നുണ്ടെങ്കിൽ അത് പൂജ കഴിഞ്ഞാൽ, പൂജ ചെയ്തു കഴിഞ്ഞാൽ ആ പ്രസാദം എനിക്കുള്ളത് ഞാൻ മാറ്റിയിട്ട് അടുത്ത ദിവസം രാവിലേക്ക് ഞാൻ എടുത്ത് വയ്ക്കും. എന്ന കാര്യം എന്ന് വെച്ചാൽ ആ വീക്ക് ഡേയ്സിൽ ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യില്ല. അതിപ്പോൾ നാട്ടിൽ നിന്ന് വന്നിട്ട് തുടങ്ങിയതിന് ശേഷം ഉള്ള വളരെയധികം സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഫോളോ ചെയ്യുന്ന ഒരു കാര്യമാണ്. പണ്ടൊക്കെ എന്ന് പറയണു ഞാൻ എപ്പോഴും എന്താ ചെയ്യുക എന്ന് വെച്ചാൽ, ആ ഇതിപ്പോൾ ഇന്നിപ്പോൾ പ്രസാദമല്ലേ, ആ ഓക്കെ നോ പ്രോബ്ലം, അത് നമുക്ക് പിന്നീട് പിടിക്കാമെന്ന് വിചാരിക്കും. ഇല്ല, ഇപ്രാവശ്യം വളരെ സ്ട്രിക്റ്റ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരാഴ്ച മൺഡേ ടു ഫ്രൈഡേ എന്ന് പറഞ്ഞാൽ മൺഡേ ടു ഫ്രൈഡേ അത്ര തന്നെ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ. അപ്പോൾ ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമാവും. ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ കണ്ണേട്ടനെ സംബന്ധിച്ചിടത്തോളം ദോശയും സംബന്ധിയും തന്നെയാണ്. ഞാൻ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള രീതിയിലൊക്കെയാണ് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നോക്കുക. അതായത് നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ ഞാൻ ചിലപ്പോൾ 2 ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കും. അതായത് രാവിലെ എന്തെങ്കിലും ലൈക്ക് കോൺഫ്ലേക്സോ അങ്ങനെ വല്ലതും ഒക്കെ കുറച്ചൊരു ചെറിയ ബൗളിൽ കഴിക്കും. ആ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു 11 ആവുന്ന സമയത്ത് എനിക്ക് എന്തെങ്കിലും വീണ്ടും ഞാൻ എന്താ വെച്ചാൽ ആ ഒരു ഇടയിൽ വരുന്ന കണ്ണിക്കണ്ട സാധനങ്ങൾ കഴിക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ട് ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് മീൽ പ്രിപ്പയർ ചെയ്തിട്ട് നേരത്തെ തന്നെ വയ്ക്കും. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കണ്ണേട്ടൻ്റെ കൂടെ തന്നെ ഉണ്ടാക്കുന്ന സമയത്ത് ദോശ, എനിക്കുള്ള ദോശ ഞാൻ ഉണ്ടാക്കി വയ്ക്കും. ഓക്കെ, അപ്പോൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു ദോശ ഞാൻ ഉണ്ടാക്കി വയ്ക്കും. അതൊരു 8:30 ആവുന്ന സമയത്ത് ഞാൻ അത് കഴിക്കും.
അത് കഴിഞ്ഞ് കഴിഞ്ഞ് 11 മണിക്ക് ഇന്ന് വരുന്ന ഷെഡ്യൂളിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഞാൻ ഓട്സ് കഴിക്കും, ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിയ കഴിക്കും, അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ എന്തെങ്കിലും ഫ്രൂട്ട്സ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് എന്താണ് വെജിറ്റബിൾസും ഫ്രൂട്ട്സും. മിക്കവാറും ചെയ്യാറുള്ളത് എന്താണെന്ന് വെച്ചാൽ കുക്കുംബർ, ക്യാരറ്റ്, വാട്ടർ മെലൺ എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു സാലഡ് പോലെ കഴിക്കും. എന്തെങ്കിലും ഒന്ന് ആ മിഡ് ബ്രേക്ക് എന്നുള്ള രീതിയിൽ ഒന്ന് കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും നിങ്ങൾക്ക് സ്നാക്കിങ് ചെയ്യാനുള്ള ടെംപ്റ്റേഷൻ നിങ്ങൾക്ക് കമ്മിയാവും. അതിന് വേണ്ടിയിട്ടാണ് എന്താണോ വീട്ടിലുള്ളത് അത് നിങ്ങൾ ഫോളോ ചെയ്യുക. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ആകെ ഒരു പഴമേ ഉള്ളൂ, അത് മതി. ഇല്ലെങ്കിൽ ഒരു 4 അണ്ടിപ്പരിപ്പ് കഴിക്കാൻ പറ്റുമോ, മതി. അല്ല ഒരു സീസണിനനുസരിച്ചിട്ട് എന്തെങ്കിലും ഫ്രൂട്ട്സ് വീട്ടിലുണ്ടോ, മതി. കൂടുതലായിട്ടും ഇതിന് വേണ്ടിയിട്ട് ഒരു IMF എന്ന് പറയുന്നത് ഒരു ലിവിങ് സ്റ്റൈലാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഇതൊരു ഡയറ്റ് മെത്തേഡല്ല, ഇത് നമ്മുടെ ജീവിതശൈലിയാണ്. ആ ജീവിതശൈലി മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് വീട്ടിൽ അത് റെഗുലറായിട്ടുള്ള രീതിയിൽ ചെയ്യാൻ നോക്കുക. നമ്മൾ വീട്ടിൽ എന്താണോ സാധാരണ പോലെ കഴിക്കുന്നത് അത് ചെയ്യാൻ നോക്കുക. ഇതിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു വശാൽ നമുക്കിത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. പലവർക്കും പറ്റുന്ന കാര്യം അതാണ്, ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് ചെയ്യും, ഇതിന് വേണ്ടിയിട്ട് ഞാൻ അത് വാങ്ങിക്കും എന്നും എത്തിവരണം എന്നുണ്ടോ? ഈ ജീവിതശൈലി നിങ്ങൾക്ക് എന്നും എത്തിവരണം എന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോവാം. പക്ഷെ ഒരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു വീട്ടമ്മയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നടക്കില്ല. വീട്ടിൽ എന്താണോ അത് വെച്ചിട്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രാക്ടിക്കലായിട്ട് ചെയ്യേണ്ട കാര്യം. ഞാൻ അങ്ങനെ ഫോളോ ചെയ്യുന്ന കാര്യമാണ്. ബിക്കോസ് അത് ഏത് സ്ഥലത്ത് പോയാലും നമുക്കത് ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നോർമലായിട്ടുള്ള നമ്മുടെ ഭക്ഷണ രീതികൾ നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാര്യത്തിന് അധിക കാലം നമുക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സോ ഇപ്പോൾ ഇന്നത്തെ ഇത് പ്രകാരം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു പുതിയ ഐറ്റമാണ്. അത് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് വേണമെങ്കിലും കഴിക്കാം, അല്ല എന്നെ പോലെ സ്നാക്ക് ആയിട്ടുള്ള രീതിയിൽ വേണമെങ്കിലും കഴിക്കാം. ഓക്കെ, അപ്പോൾ രാവിലത്തെ ദോശ ഞാൻ കഴിക്കും. അത് കഴിഞ്ഞതിന് ശേഷം കാണാൻ പോകുന്നതാണ് ചിയ യോഗർട്ട്. അപ്പോൾ ചിയ യോഗർട്ട് എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും ഒരു തൈരും ചോറും കഴിക്കുന്ന അതേ ഫീലാണ്. പക്ഷെ ഞാൻ വറുത്ത് കൊട്ടുക പിടിക്കുകയൊന്നും ചെയ്യാറില്ല. അപ്പോൾ ചിയ യോഗർട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കഴിക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരു 11 മണി ആവുന്ന സമയത്ത് കഴിക്കാനുള്ള ആ ഒരു ചിയ യോഗർട്ട് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം. അതിന് ഞാൻ എടുത്തിരിക്കുന്നത് ചിയ ആണ്, ചിയ സീഡ്സ്. ഞാനിങ്ങനെ ഡബ്ബ മറ്റേ പാക്കറ്റ് എന്നല്ലാണ്ട് ഡബ്ബയിലേക്ക് ആക്കിയിട്ട് ഇങ്ങനെ ഇട്ട് വെക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒരുപാടൊന്നും വേണ്ട, നമുക്കിതൊരു സ്നാക്കാണ്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ സ്പൂണിന് 2 സ്പൂണ് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. പിന്നെ വേണ്ടത് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് എല്ലാവർക്കും അറിയാം ഫ്ലാക്സ് സീഡ്സ് എന്ന് പറഞ്ഞ് കിട്ടുന്നത് ഒമേഗ 3 റിച്ച് ആണ്. ഇത് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു പ്രാവശ്യം വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. അത് ഒരു പിടി നിങ്ങളുടെ കയ്യിൽ, ഒരു പിടി, ഒന്നും കൂടുതലായിട്ട് വേണ്ട. ഇതുകൊണ്ട് പല വിഭവങ്ങളും നമുക്ക് ഉണ്ടാക്കാം. ഞാൻ ക്രമേണ നിങ്ങൾക്ക് കാണിച്ചു തരാം. നട്ട്സ് എന്ന് നോക്കണമെങ്കിൽ എസൻഷ്യൽ ഓയിൽസ്, നല്ല ഗുഡ് ഫാറ്റ് ഓയിൽസ് പോവാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3 നമ്മുടെ അണ്ടിപ്പരിപ്പ് പൊട്ടിച്ചിട്ടിട്ടുണ്ട്, കുറച്ച് ബദാം. പിന്നെ എടുത്തിരിക്കുന്നത് ഉണക്കമുന്തിരിങ്ങയാണ്, ഇത്രയേ ഉള്ളൂ. എല്ലാം കൂടി നോക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റ പിടി, മനസ്സിലായില്ലേ? ഇത്ര മതിയോ? മതി, ധാരാളം മതി. നമ്മൾ കഴിക്കുന്നത് ഒരു മിഡ് ഡേ സ്നാക്കാണ്. അല്ല നിങ്ങളിത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് കഴിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ക്വാണ്ടിറ്റിയുടെ അളവ് നിങ്ങൾക്ക് എത്ര വേണ്ടതെന്ന് വെച്ചാൽ കൂട്ടുക, കുറയ്ക്കുക, എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് തൈര് ഒഴിക്കാം. തൈര് ഫാസ്റ്റിങ്ങിൻ്റെ സമയത്തായാലും ശരി, ഏത് സമയത്തായാലും ശരി, ഈ വേ വാട്ടർ എന്ന് പറയുന്നത് ഭയങ്കര പ്രോബയോട്ടിക് ഉള്ളതാണ്. ഇതൊരിക്കലും കളയരുത്. ഞാനിത് മാക്സിമം യൂസ് ചെയ്യാൻ ഞാൻ നോക്കാറുണ്ട്. സോ ആദ്യം അതൊഴിക്കുക. എന്നതിന് ശേഷം പിന്നീട് നിങ്ങൾക്ക് എത്രയാണോ തൈര് വേണ്ടത് അത്രയും തൈരിടാം. ഓക്കെ, ഞാനൊരു 2.5 സ്പൂണ്, വലിയ സ്പൂണിന് 2.5 സ്പൂണ് ഇട്ടിട്ടുണ്ട്. ഇനി ലേശം വെള്ളവും കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് അവിടെ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് 11 മണി ആവുന്ന സമയത്ത് കഴിക്കാൻ റെഡി ആയിരിക്കും. ഇപ്പോൾ നോക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് ഇനി രാത്രി നേരത്താണ് വേണ്ടത്, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് വേണ്ടത്, ലഞ്ച് ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുക്കുംബർ, ക്യാരറ്റ്, ബീറ്റ്റൂട്ട് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം. അതുമാത്രമല്ല വാട്ടർ മെലൺ എന്ത് വേണമെങ്കിലും ഇട്ടിട്ട് ഇതിനെ ഹെവി ആക്കിയിട്ട് വേണമെങ്കിൽ വറുത്ത് കൊട്ടിയിട്ട് എല്ലാം കൂടി പീനട്ട്സ് എല്ലാം കൂടി വറുത്ത് കൊട്ടിയിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഞാൻ ചില സമയത്ത് ഇതിനെ രാവിലെ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാറുണ്ട്. അപ്പോൾ ക്വാണ്ടിറ്റി കുറച്ച് കൂട്ടാറുണ്ട്.
എന്നിട്ട് നേരെ മറിച്ച് നിങ്ങൾക്ക് ഇതൊന്നുമില്ല, നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, ചീയ മാത്രമേ ഉള്ളൂ എന്ന് വെക്കൂ. മതി, ചീയയും തൈരും മാത്രം എടുക്കുക. അണ്ടിപ്പരിപ്പം മുന്തിരിങ്ങ എന്തെങ്കിലും കാണുമല്ലോ, ജസ്റ്റ് അത് മാത്രം രണ്ട് മണി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ തേനും ഒഴിച്ചിട്ട് കഴിച്ചു നോക്കൂ. നല്ല ടേസ്റ്റാണ്. ഓക്കെ, ഇതിൻ്റെ ഇത്രയും പോലും ചെയ്യണം എന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇതാ നമ്മുടെ ചീയ യോഗട്ട് റെഡി ആയിരിക്കുകയാണ്. ഇതിനി ഞാൻ 11 മണിക്ക് കഴിക്കുമ്പോൾ കാണിച്ചു തരാം. നേരം 8 മണിയായി. അപ്പോൾ ഇതാ എൻ്റെ ദോശ റെഡിയാണ്. ഒരു കയ്യിൽ മാവ്, മാക്സിമം എത്ര പരത്താൻ പറ്റുമോ അത്രയും പരത്തിയിട്ട് വലിയൊരു ദോശ എന്നുള്ളത് കണ്ണിൽ കാണുന്ന പോലെ ആക്കിയെടുക്കുക. നിങ്ങൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ, കണ്ണിൽ നമ്മൾ എന്ത് കാണുന്നുവോ ആ പ്ലീസിങ് എഫക്റ്റാണ് നമ്മുടെ മനസ്സും വയറും നിറയുക. അതുകൊണ്ട് ഒരു കോംപ്രമൈസും ഇല്ല എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് പോവുക. സമ്മന്തി എടുത്തിട്ടുണ്ട്, വരൂ നമുക്ക് കഴിക്കാം. അപ്പോൾ നമുക്ക് കഴിക്കാം. മാക്സിമം സമയമെടുത്ത് കഴിക്കുക. ചെറിയ ചെറിയ പൊട്ടുകളാക്കി കഴിക്കുക. കുറേ നേരം ചവച്ച് കഴിക്കാൻ നോക്കുക. അതല്ലാതെ നമ്മൾ പടപടയെന്നുള്ളൊരു രീതിയിൽ കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആ ഒരു ആസിഡ് ഫോം ചെയ്യാൻ, അങ്ങനെ അതുകൊണ്ടാണ് പല ആൾക്കാർക്കും ഫാസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് ആസിഡ് ഫോം ആവണു എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം എൻജോയ് ചെയ്ത് നമ്മൾ പതുക്കെ പതുക്കെ കഴിക്കണേ, കുട്ടികൾക്കൊക്കെ കൊടുക്കില്ലേ, അതുപോലെ പതുക്കെ പോവാം. ഒരു കയ്യിൽ മാവ്, നല്ലോണം പരത്തുക. അപ്പം എന്തായി, കണ്ണിൽ കാണുമ്പോൾ കണ്ടില്ലേ എത്ര ചെറിയ ചെറിയ പൊട്ട എടുക്കണമെന്ന്. അപ്പോൾ കുറേ നേരം കഴിച്ച പോലെ തോന്നും. രണ്ട് പൊട്ടിൽ തീരാവുന്നതേ ഉള്ളൂ. പതുക്കെ ഇപ്പോൾ ഒരു വലിയ ദോശ, എന്താല്ലേ വലിയ ദോശ കഴിച്ചു എന്നുള്ളൊരു ഫീലിംഗ് വരും. അപ്പോൾ പതുക്കെ കഴിച്ച് ആസ്വദിച്ച് കഴിക്കുക. ഈ സമയത്ത് ചായയും കാപ്പിയും കുടിക്കണം വരുന്നെങ്കിൽ മധുരം ഇട്ടിട്ട് ചായയും കാപ്പിയും കുടിച്ചോളൂ. ഓക്കെ, ഞാൻ പിന്നെ അത് ചെയ്യാറില്ല പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല. വെറും വെള്ളം മാത്രം. വീട്ടിൽ എന്താണോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അങ്ങനെ, ഇല്ല കോൺഫ്ലേക്സ് ആണെങ്കിൽ, ചീയ ആണെങ്കിൽ അത് കഴിക്കും. എന്നിട്ട് ഈ ഇഡ്ഡലിയെ ദോശയും മറ്റേ മിഡ് ബ്രേക്കിന് കഴിക്കും, മാറ്റും, അത്രേ ഉള്ളൂ. നമ്മൾ വെറുതെ കോംപ്ലിക്കേറ്റഡ് ആക്കാണ്ടിരുന്ന അത്രയും നല്ലത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്കിനി മിഡ് ബ്രേക്കിൽ കാണാം. ഒരു 10:30 ആയിട്ടുണ്ട്, നമുക്കിത് കഴിക്കാം. എന്താ വെച്ചാൽ ഹണി കണ്ടത് കഴിക്കാനുള്ള ആ ഒരു തോന്നൽ വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് കുറച്ച് തേനും ഒഴിച്ചിട്ട് ലെറ്റ്സ് ഹാവ്. ആ തോന്നൽ ഒരുപാട് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ മുറുക്കോ വലുതോ ഒക്കെ എടുത്ത് കഴിക്കും. അപ്പോൾ അതിനെക്കാട്ടിലും ഭേദം ഇത് വലുതും കഴിച്ചാൽ അവിടെ കിടക്കുകയും ചെയ്യും, നമുക്കൊരു പ്രശ്നവുമില്ല. അപ്പോൾ ബോഡിയെ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. ഒരുപാടിട്ട് ടോർച്ചർ ചെയ്യരുത്. നമ്മൾക്കൊരു ഈറ്റിംഗ് വിൻഡോ പിന്നെ ഒരു ഫാസ്റ്റിംഗ് വിൻഡോ ഉണ്ട്. വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഫാസ്റ്റിംഗ് വിൻഡോ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈറ്റിംഗ് വിൻഡോൻ്റെ സമയത്ത് അതും ചിട്ടയായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോയാൽ നമ്മൾക്ക് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാവില്ല. സോ ഹണി ഇട്ടു, മിക്സ് ചെയ്തു, റിലാക്സ് ആയിട്ട് അണ്ടിപ്പരിപ്പും ഫ്ലാക്സ് സീഡും എന്തെങ്കിലുമൊക്കെ കഴിക്കണം, കഴിക്കണം എന്ന് തോന്നും. അപ്പം നേരത്തെ കൂട്ടിയിട്ടേ ഉണ്ടാക്കി വയ്ക്കാം. അപ്പം കൈ അങ്ങടിക്കല്ലേ പോളൂ, വെറുതെ പറയല്ല. ഓസം ടേസ്റ്റാ. ഇടയിലിടയിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ബദാം കടിക്കാൻ കിട്ടുക. സൂപ്പർ. എപ്പോഴും
എന്താണോ ഉദ്ദേശിക്കുന്നത് കഴിക്കാൻ നേരത്തെ കൂട്ടിയിട്ട് ഉണ്ടാക്കി വെച്ചോളൂ. അനാവശ്യമായിട്ട് കണ്ണി കണ്ടത് തപ്പാൻ നിൽക്കരുത്. അപ്പോഴാണ് വേറെ വല്ലതിലേക്കും കൈ പോവുക. മീൽ പ്രിപ്പയർ ചെയ്ത് വെച്ചു, നോ ടെൻഷൻ. സൂപ്പർ. ഇനി അടുത്തത് ലഞ്ചാണ്. ലഞ്ചിൻ്റെ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് എടുക്കാൻ പോവാണ്, ബിക്കോസ് അതൊരു സൂപ്പർ റെസിപ്പിയാണ്. ബോണ്ട മോർക്കുളമ്പ്. അപ്പോൾ മോർക്കുളമ്പിൽ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ബോണ്ട മോർക്കുളമ്പാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് തന്നെ വരും. അതുകൊണ്ട് തന്നെ ഞാൻ സെർവ് ചെയ്തിട്ട് കഴിക്കുന്ന സമയത്ത് കാണിച്ചു തരാം. റെസിപ്പി വേറെ വീഡിയോയിൽ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ വരയ്ക്കും എന്താണ് IMF ചെയ്യുന്നത് എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ലേറ്റസ്റ്റ് ഡേ ഇൻ മൈ ലൈഫ് നിങ്ങളെല്ലാവരും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വീറ്റിന് ഇഷ്ടമുള്ളതാണെങ്കിൽ ഈ തേനും കൂട്ടിയിട്ട് വരുന്നത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ബാക്കിയുള്ളതൊന്നും കഴിക്കാൻ തോന്നൂല്ല. എന്നാ എൻജോയ് ചെയ്ത് കഴിക്കാം. വയറിനും ഒക്കെ നല്ല കൂളിങ്. ഓക്കെ, ഞാനത് തീർക്കട്ടെ. അപ്പോൾ സമയം 1 മണി ആയിരിക്കുന്നു. എടുത്തിട്ടുണ്ട് ചെറുപയർ ഉപ്പേരി, ചമ്മന്തി, പിന്നെ നമ്മുടെ ബജിമോര്. ഇതിങ്ങനെ കുതിർന്നുണ്ടാവും. അത് ചോറിൽ കൂടെ പുരട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒത്തൻറ്റിക് ആയിട്ടുള്ള റെസിപ്പി ഇങ്ങനെയല്ല. ഇതിൻ്റെ റെസിപ്പി നാളെ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. എങ്ങനെ ഉണ്ടാവുമെന്ന് വിചാരിക്കണ്ട, ഉണ്ടാക്കി നോക്കൂ, അപ്പം അറിയാം ടേസ്റ്റ്. ഈ കുതിർന്ന് കിടക്കുന്ന ബോണ്ടകൾ കഴിക്കാനുണ്ടല്ലോ. സൂപ്പർ. അപ്പോൾ ഈ ഒരു ഇതോടുകൂടിയിട്ട് ഞാൻ വീഡിയോ നിർത്തുകയാണ്, ബിക്കോസ് ഈ ഊണ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വേറെ ഒന്നും കഴിക്കില്ല. അത് കഴിഞ്ഞാൽ എപ്പോഴാണോ കഴിയണത്, ഫോർ എക്സാമ്പിൾ 1:30 കൂടിയിട്ടാണെങ്കിൽ 1:30 കൂടിയിട്ട് ഞാൻ അവസാനിപ്പിക്കും. പിന്നെ അവിടുന്ന് അങ്ങോട്ട് വെറും ചുടുവെള്ളം മാത്രമാണ്. പിന്നെ വൈകുന്നേരം കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം കൊടുക്കും, ചോറ് കൊടുക്കും. രാത്രി അവർക്കും കണ്ണേറ്റനുമുള്ള ഭക്ഷണം ഉണ്ടാക്കും. 8:30 കുട്ടികൾ കിടക്കും, 9:00 ഞാൻ കിടക്കും. അത്രേന്നേ ഉള്ളൂ എൻ്റെ നിങ്ങളൊക്കെ വിചാരിക്കുന്ന പോലെയുള്ള ഭയങ്കരമായിട്ടുള്ള എന്തായിരിക്കും ഡേ ഇൻ മൈ ലൈഫ്. അങ്ങനെയൊന്നുമില്ല, വളരെ സാധാരണമായിട്ടുള്ള ഒരു ഡേ ഇൻ മൈ ലൈഫ് തന്നെയാണ് എൻ്റെയും. അപ്പം ഇതൊക്കെ തന്നെയുള്ളൂ. എന്തായാലും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എന്താ അടുത്ത ദിവസം, അതായത് ഇത് കാണുന്ന നെക്സ്റ്റ് ഡേ നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്പി വരും. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. വീണ്ടും നമുക്ക് കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ ആൻഡ് ബൈ ബൈ. Venice Kitchen.